കാർഷിക ജീവിതം കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന നാട്ടിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. പഞ്ചാബ് ബഠിൻഡ എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കാർഷിക വൃത്തിയെ ഒന്നാം സ്ഥാനത്ത് കണ്ട് കർഷകരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. എല്ലാത്തരം കൃഷിക്കും ഇവിടെ പ്രാധാന്യമുണ്ടെങ്കിലും ആട് കൃഷിയുടെ ചില കഥകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പഞ്ചാബി ബീറ്റൽ ആടുകൾ കേരളത്തിൽ വളരെയേറെ പ്രശസ്തി ആർജിച്ച ഒരാടിനമാണ്. കേരളത്തിൽ മാത്രമല്ല ബീറ്റൽ ആടുകൾ മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും ധാരാളം കയറ്റുമതി ചെയ്യുന്നു. ലക്ഷക്കണക്കിന് ആടുകളെയാണ് ഇവിടെ പിറവിയെടുക്കുന്നത്. അനുദിനം ആട് കർഷകരും വർദ്ധിക്കുന്നു. കർഷകർക്ക് അവരുടെ ഉരുക്കളെ ആവശ്യക്കാരിലേക്ക് നേരിട്ടെത്തിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കുന്നു. അതിനായി എല്ലാ ദിവസവും ചന്തകൾ സംഘടിപ്പിക്കുന്നു. ആഴ്ചകളിൽ വളരെ വലിയ ചന്തയും പ്രദർശന മത്സരങ്ങളും ഒക്കെ ഇവിടെ മുടക്കമില്ലാതെ നടക്കുന്നു. വേണ്ടുവോളം സപ്പോർട്ട് ഇവിടുത്തെ കർഷകർക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ കർഷകർ വേണ്ടുവോളം ആട് കൃഷിക്കും തയ്യാറാകുന്നു. നമ്മുടെ നാട്ടിൽ ഇന്ന് ആട് വളർത്തൽ ചുരുങ്ങി വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. അതിന് കാരണം കർഷകന് നേരിട്ട് ഉരുക്കളെ വിൽക്കാൻ സാധിക്കുന്നില്ല. ഇടനിലക്കാരുടെ ചൂഷണം, ഓപ്പൺ മാർക്കറ്റുകളുടെ കുറവ്, ചന്തകളുടെ കുറവ്, തീറ്റിച്ചെലവിൻ്റെ വിലവർധനവ്, ആട് കർഷകനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നതായി കാണുന്നില്ല. കർഷകർക്ക് നേരിട്ട് അവരുടെ ഉരുക്കളെ വിൽക്കാൻ എല്ലാ സ്ഥലത്തും ഓപ്പൺ മാർക്കറ്റുകളും ഉരുക്കളുടെ പ്രദർശന മത്സരങ്ങളും ഒക്കെ സംഘടിപ്പിക്കുക വഴി നമ്മുടെ നാട്ടിലും ആട് കർഷകരെ നിലനിർത്താൻ സാധിക്കും. പലതരം ആടുകൾ ഇവിടെ ഉണ്ടെങ്കിലും പാലുൽപാദനത്തിലും വളർച്ചയിലും മുൻപിൽ ബീറ്റൽ ആടുകൾ തന്നെ. പ്രദർശന മത്സരങ്ങളിൽ വിജയിക്കുന്ന ആടുകൾക്ക് ലക്ഷങ്ങൾ തന്നെ വില കൊടുക്കേണ്ടി വരും. ഇവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ആടുവളർത്തലിന് ഏറെ യോജിച്ചത് തന്നെ. മേച്ചിൽപ്പുറങ്ങൾ ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ തീറ്റച്ചെലവ് വളരെ കുറവാണ്. മിക്ക കർഷകരും ആടുകളെ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ ടൂവീലറുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ ബോക്സുകളിൽ കെട്ടിവെച്ചാണ് കൊണ്ടുവരാറ്. നല്ല മാർക്കറ്റുകളിൽ നിന്നും ഗുണനിലവാരമുള്ള ആടുകളെ നമ്മൾക്കും മാന്യമായ വിലയിൽ വാങ്ങാൻ സാധിക്കും. ഒരുപാട് മാർക്കറ്റുകൾ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ കർഷകർക്ക് മതിയായ വിലയും ലഭിക്കുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാരാണ് ഇവിടേക്ക് വന്ന് ആട് വാങ്ങിപ്പോകുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ലക്ഷങ്ങൾ മുടക്കിയുള്ള കൂടുകളല്ല ഇവിടെയുള്ളത്. വളരെ ലളിതമായ കൂടുകളിലാണ് ഇവയെ വളർത്തുന്നത്.
മേച്ചിൽപ്പുറങ്ങളിൽ ജീവിക്കുന്ന ഇവയ്ക്ക് നല്ല പ്രതിരോധശേഷിയുമുണ്ട്. മേച്ചിൽപ്പുറങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന അന്യസംസ്ഥാന ആടുകളെ നമ്മുടെ നാട്ടിലെത്തി കൂടുകളിൽ മാത്രം ഒതുങ്ങുന്ന ആടുകൾക്ക് അസുഖങ്ങളും ഒഴിയുന്നില്ല. കാർഷിക ജീവിതം കൊണ്ട് നന്മ നിറഞ്ഞ ഈ ഗ്രാമപ്രദേശത്തെ കാഴ്ചകൾ മനസ്സിനേറെ കുളിർമ നൽകുന്നതാണ്. എവിടെ നോക്കിയാലും ആട്ടിൻപറ്റത്തെയും എരുമവൃന്ദത്തെയും പശുവൃന്ദത്തെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വീടുകൾക്ക് ഇവിടെ പ്രാധാന്യം നൽകുന്നില്ല. കൃഷിക്കാണ് ഇവിടെ ഏറെ പ്രാധാന്യം നൽകുന്നത്. ഓരോ കർഷകരുടെയും വീടുകൾ വളരെ ചെറുതാണെങ്കിലും സമ്പന്നരാണ് മിക്ക കർഷകരും. പ്രത്യേകം നിബന്ധനകളുള്ള ചില ആട് മാർക്കറ്റുകളും ഇവിടെയുണ്ട്. അസുഖം ബാധിച്ച ആടുകളെ കൊണ്ടുവരാൻ പാടില്ല. അതാണ് ഈ മാർക്കറ്റിൻ്റെ നിബന്ധന. അങ്ങനെയുള്ള മാർക്കറ്റുകളിൽ എത്തിയാൽ നല്ല ആടുകളെ നമ്മൾക്കും വാങ്ങാൻ സാധിക്കും. മോഹവില കൊടുക്കേണ്ടി വരുന്ന നല്ല വളർച്ചാശേഷിയുള്ള ആടുകളും ഈ മാർക്കറ്റുകളിൽ നിന്നും നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ആടുകളെ ഏറെ ഇഷ്ടപ്പെടുന്ന കർഷകർക്ക് ഇവയുടെ വളർച്ച ഏറെ കൗതുകരം തന്നെയാണ്. ആടുകളെ കാണാനും വ്യത്യസ്തമായ കൃഷി കാഴ്ചകളും കാണാൻ പല മാർക്കറ്റുകളും പല ഗ്രാമങ്ങളും നമ്മൾ യാത്ര ചെയ്തു. ഇവിടുത്തെ കർഷകരുടെ സ്നേഹവും റൊട്ടിയുടെയും ഡാലിൻ്റെയും ഒക്കെ രുചി നാവിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. തുടർന്നും കാർഷിക അറിവുകളും കാഴ്ചകളും കാണാനായിട്ട് സ്നേഹമുള്ള ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.